ഹായ് നമസ്കാരം, ഞാൻ മെർവിൻ കരുനാഗപ്പള്ളി. ഞാനിപ്പം ഒമാൻ സമയം 2 മണിയായിട്ടുണ്ട്. ഞാനൊരു മൂവി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. മൂവി ഇതാണ് ഞാൻ കണ്ടത്, കെട്ടിയോള് ആണൻ മാലാഖ. ആസിഫ് അലിയുടെ പുതിയൊരു മൂവിയാണ്. ഇതിൻ്റെ നവാഗത സംവിധായകനായ നിസാം, അതന്നെ നിസാം ബഷീർ, അതന്നെ നിസാം ബഷീറാണ് ഇത് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. തീർച്ചയായിട്ടും ഒന്ന് രണ്ട് ചെറിയ റിവ്യൂസും ഫീഡ്ബാക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല സിനിമയാണ്, നമ്മൾ എത്ര നമ്മൾ റിവ്യൂ കിട്ടിയാലും നല്ല സിനിമയാണോ ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഓരോ ആൾക്കാരെയും ഇതനുസരിച്ചിട്ടിരിക്കും. എങ്കിലും ഒരു ചെറിയൊരു പ്രതീക്ഷയോടാണ്, പക്ഷേ പ്രതീക്ഷ ഒട്ടും തെറ്റിച്ചില്ല. അസാധ്യ അഭിനയമായിരുന്നു. ആസിഫും ആസിഫിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ച പെൺകുട്ടിയും, പിന്നെ അതിനകത്ത് ഓരോ ആൾക്കാരും വളരെ നന്നായിട്ട്, ഈ ജാഫർ എടുക്കുകയുണ്ടായിരുന്നു, പിന്നെ എന്താ പറയുക, ഈ ആസിഫലിയുടെ അമ്മയായിട്ട് വന്ന ആളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു അമ്മയായിട്ട് നമുക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ സഹോദരിമാർ, ഇവരൊന്നും നേരത്തെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടില്ലെങ്കിൽ പോലും വളരെ നന്നായിട്ട് അവർ ആ ക്യാരക്ടറെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇടുക്കിയുടെ പശ്ചാത്തലത്തിലാണ് സിനിമ തുടങ്ങുന്നതും അവസാനിക്കുന്നതും എല്ലാം ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ്. അപ്പം ഈ കഥ പുരോഗമിക്കുന്നത് പറഞ്ഞാൽ ഒരു വിവാഹം കഴിക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില വിഷയങ്ങളുമാണ്. അതാണ് കഥയുടെ മൊത്തത്തിൽ, എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ പടം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മുൻകൂട്ടി നമ്മൾ അത് ചിന്തിക്കുകയും പിന്നെ നമ്മൾ ആ കാണുന്നതിൻ്റെ ഒരു സുഖം നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞതും കഴിക്കാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാ ചെറുപ്പക്കാരും യുവതി യുവാക്കന്മാരും കല്യാണം കഴിഞ്ഞ ആൾക്കാർക്കും കാണാൻ പറ്റിയൊരു പടമാണ്. നല്ലൊരു ഫാമിലി ചിത്രമാണ്, എൻ്റർടൈനർ എന്ന് പറയാം, അത് നല്ലൊരു ചിത്രമാണ്. നാച്ചുറലായിട്ടുള്ള കോമഡീസാണ് അതിൻ്റെ അകത്തുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും സിനിമ കാണുക. കുറേ നാളിന് ശേഷം നല്ലൊരു സിനിമ, ഇടയ്ക്ക് നമുക്ക് കരയൻ കണ്ണുനീരൊക്കെ വരും. അതങ്ങനെ ഒരു ആ അതിലേക്ക് ലയിച്ചു കഴിയുമ്പോൾ അങ്ങനെ ഉണ്ടാവും. എന്തായാലും കഥ പുരോഗമിക്കുന്നത് ഇടുക്കിയിൽ തന്നെയാണ്, ഇടുക്കിയിൽ തന്നെയാണ് അവസാനിക്കുന്നതും തുടങ്ങുന്നതും എല്ലാം. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു കൊച്ചു ചിത്രം കാണുക, സമയമുള്ള ആൾക്കാരെല്ലാം പോയി കാണുക. നല്ലൊരു കുടുംബ ചിത്രമാണ്, തീർച്ചയായിട്ടും കാണുക. താങ്ക് യു.